കോൺ ഡ്രോപ്പ് കോൺ ഓയിൽ, കുടുംബത്തിന്റെ ആരോഗ്യം നാടിന്റെ വിശ്വാസം. പരിശുദ്ധമായ കോൺ ഓയിൽ കോൺ ഡ്രോപ്പ് റീഫൈൻഡ് കോൺ ഓയിൽ. കരിമ്പുഴ കുരങ്ങൻപാറക്കടവിൽ പ്രളയത്തിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കാൻ നടപടിയില്ല. കുളിക്കാനും കുടിക്കാനും വെള്ളമില്ലാതെ 500 കുടുംബങ്ങൾ. കഴിഞ്ഞ പ്രളയത്തിലാണ് കരുളായി പഞ്ചായത്തിലെ അത്തിക്കാപ്പിൽ കരിമ്പുഴയുടെ കുരങ്ങൻപാറക്കടവിൽ മണൽ വ്യാപകമായി അടിഞ്ഞുകൂടിയത്. വേനൽക്കാലങ്ങളിൽ 1.5 ആൾ ആയത്തിൽ വെള്ളമുണ്ടായിരുന്ന ഈ കടവിൽ ഇന്ന് കുട്ടികൾ ഓടിക്കളിക്കുന്ന അവസ്ഥയാണുള്ളത്. പഞ്ചായത്തിലെ 3-10 വാർഡുകളിൽപ്പെട്ട 500 കുടുംബങ്ങൾ കുളിക്കാനും കുടിക്കാനും ഉപയോഗിക്കുന്ന ഈ കടവിൽ വെള്ളം വറ്റിയ നിലയിലാണെന്ന് സുബീർ കിണറ്റിങ്ങൽ പറഞ്ഞു. 1500 ഈ കുന്നും പ്രദേശത്ത് ഉള്ള ചുറ്റുകളിലുള്ള ആൾക്കാരും ഇവിടെ വന്നാണ് കുളിക്കാറ്. ആർക്കും കിണറോ അല്ലെങ്കിൽ കിണറോ പോലത്തെ സംവിധാനങ്ങളോ ഇല്ല. ഒക്കെ പാവപ്പെട്ട കുടുംബമാണ്. ഇപ്പൊ ഒരു 2-3 കൊല്ലമായി ആ പ്രളയം കഴിഞ്ഞതിന് ശേഷം 1.5-2 മണൽ വന്ന് കെട്ടിക്കിടക്കുകയാണ് ഇവിടെ. മുൻ ഭരണസമിതിക്ക് ഇത് കുറെ വട്ടം പറഞ്ഞതാണ്. അപ്പൊ തൊട്ടടുത്ത് വനമേഖലയാണെന്ന് പറഞ്ഞിട്ടാണ് അവരതിന് നടപടി ചെയ്തത്. അതുകൊണ്ട് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നോ അതിഥിയുടെ ഭാഗത്തു നിന്നോ ഇതിനെന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരണം. കാരണം ഇത്രയും ജനങ്ങളാകെ ബുദ്ധിമുട്ടി നിൽക്കുകയാണ്. കുളിക്കാൻ പോലും വെള്ളമില്ലാതെ പാട്ട കൊണ്ടുവന്ന് മുക്കി പറഞ്ഞിട്ടാണ് അവർ കുളിക്കുന്നത്. സമീപ പ്രദേശങ്ങളിലെ കിണറ്റുകളിൽ വെള്ളമില്ല. സ്വകാര്യ കിണറുകളിൽ നിന്നുമാണ് പലരും കുടിവെള്ളം ശേഖരിക്കുന്നത്. കഴിഞ്ഞ പഞ്ചായത്ത് ഭരണസമിതിക്ക് മുന്നിലും പുതിയ ഭരണസമിതിക്ക് മുന്നിലും ആവശ്യങ്ങൾ ഉന്നയിച്ചെങ്കിലും നടപടി മാത്രമില്ല. വരും മാസങ്ങളിൽ വേനൽ കടുക്കുന്നതോടെ ജനങ്ങളുടെ ദുരിതം ഇരട്ടിക്കും. അതിനാൽ അധികൃതർ ഇക്കാര്യത്തിൽ കാര്യക്ഷമമായ ഇടപെടൽ നടത്തണമെന്നും സുബൈർ ആവശ്യപ്പെട്ടു. തൊഴിലുറപ്പ് തൊഴിലാളിയായ ഫാത്തിമക്കും അധികൃതരോട് പറയാൻ ഒന്നു മാത്രം, എങ്ങനെയെങ്കിലും തങ്ങളുടെ കടവിൽ അടിഞ്ഞുകൂടിയ മണൽ നീക്കി കുരങ്ങൻപാറക്കടവ് പഴയ പോലെ ജനങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന രീതിയിൽ പുനഃസ്ഥാപിക്കണം എന്നതാണ്. തുള്ളി വെള്ളം കുളിക്കാൻ ഞങ്ങൾ മുക്കി പറഞ്ഞ് കുളിച്ചേണ്ട തോതിലേക്ക്. ഇത് ഞങ്ങൾക്ക് എന്തെങ്കിലും നടപടി ഇപ്പൊ ചെയ്തുതരണോ? ആയത്തിൽ മണലുണ്ട്, അതൊന്ന് വാരിങ്ങാട് നീക്കം ചെയ്ത് തന്നാൽ ഞങ്ങൾക്ക് അത്രയും സൗകര്യമായിട്ട് നല്ല രീതിയിൽ ഞങ്ങൾക്ക് കുളിക്കാം. അതിനെന്തെങ്കിലും ഒരു നടപടി ചെയ്തുതരണം. ദുരിതത്തിലായ ജനങ്ങളുടെ വെള്ളപ്രശ്നം പരിഹരിക്കാൻ അധികൃതർ തയ്യാറാവണം. ന്യൂസ് ബ്യൂറോ, നിലമ്പൂർ.